വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് നമുക്ക് കുറച്ച് ഫോട്ടോഷോപ്പ് എങ്ങനെ സിമ്പിളായിട്ട് പഠിക്കാമെന്നാണ് നമുക്ക് കുറച്ച് പറയുന്നത്. കുറെ ടൂൾസുകളുണ്ട്, എന്നാലും നമുക്ക് ആവശ്യത്തിന് എങ്ങനെ ഉപയോഗിക്കാം എന്ന് നമുക്ക് പഠിച്ചാൽ നേരെ വീഡിയോ. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എവിടെയാണ് ചെയ്യാൻ പോകുന്നത് എന്ന് പറയുന്നത്, നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ വീഡിയോയിൽ എഡിറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് എടുത്തിട്ടുള്ള ഫോട്ടോസാണ്. നമുക്കതിലെങ്ങനെ ഒരു കുറച്ച് നല്ല രീതിയിൽ നമുക്കൊരു ഫോട്ടോ എഡിറ്റ് ചെയ്യാം എന്ന് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, നമ്മളിത് ഫോട്ടോഷോപ്പിൽ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ വിത്ത് ഫോട്ടോഷോപ്പ്. ഓക്കെ, ഫോട്ടോഷോപ്പ് കൊടുക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഓപ്പൺ ആയിട്ട് വരാം. ഞാൻ മുമ്പേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ക്യാമറ റോ എന്ന് പറയുന്ന സാധനം നമുക്കിതിനെ എഡിറ്റ് ചെയ്യാം. വേറെ രീതിയിലൊക്കെ എഡിറ്റ് ചെയ്ത് കൊണ്ടുവരാനും പറ്റും. നമുക്ക് ഇതിൽ നോക്കാൻ പോകുന്നത് ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്യാം. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ എന്താണെന്ന് വെച്ചാൽ കുറേ എൻ്റെ മുഖത്ത് കുറേ പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിത് എങ്ങനെ ഇത് റിമൂവ് ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. വലിയൊരു വലിയ ക്യാമറയിലെടുത്തൊരു ഫോട്ടോ ഒന്നുമല്ല, എന്നാലും നമുക്കിതിനെങ്ങനെ കുറച്ച് മാറ്റിയെടുക്കാം എന്ന് നോക്കി നോക്കാം. ഓക്കെ, നമുക്ക് സൂം ചെയ്യാൻ കണ്ടത് കുറേ ഏരിയ ഉണ്ട്. നമുക്കിത് ഈ ടൂളാണ് ഞാൻ ഒന്ന് പരിചയപ്പെടുന്നത്, പാച്ച് ടൂൾ. നമ്മളിപ്പോൾ പാച്ച് ടൂൾ എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഈ ഒരു ഏരിയ മാത്രം ഇതിനെ മാർക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഏരിയ മാർക്കായി. നമ്മളിത് ലെഫ്റ്റ് ബട്ടൺ അമർത്തിയിട്ട് ഒന്ന് കണ്ടോ, ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്യുമ്പോൾ ആ ഏരിയ അവിടേക്ക് പാച്ച് ചെയ്തിട്ട് കിട്ടും. കണ്ടോ, അത് മാറി. അതുപോലെ തന്നെ നമ്മൾ അധികം ദൂരത്തേക്ക് കൊണ്ട് മാറ്റി വയ്ക്കാണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ കളർ ടോൺ മാറും. അപ്പോൾ ഇവിടെ ഈ സൈഡിൽ തന്നെ അത് മാറ്റി വയ്ക്കുക. അപ്പോൾ അത് ഉമ്മിക്ക് കയറി പിടിക്കും. കണ്ടോ, അപ്പോൾ തന്നെ നമുക്ക് ചെറിയ ചെറിയ പാടുകൾ വരാൻ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഈ ഒരു ഏരിയ മൊത്തമായിട്ട് നമ്മളെടുക്കുകയാണെങ്കിൽ അപ്പോൾ എൻ്റെ മുഖം ഭയങ്കര ബോറായിട്ടിരിക്കുകയാണ്. ഇത് ഇങ്ങനെ ഫോട്ടോഷോപ്പിൻ്റെ റിയൽ ആയിട്ടുള്ള വല്ല സെറ്റപ്പ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആലോചിച്ച് പോകുന്നു. കാരണം അത്രയ്ക്ക് മോശമായിട്ടുള്ള രീതിയിലാണ് നമുക്കിത് ഫോട്ടോ ഒക്കെ നമുക്ക് ഉണ്ടോ പ്രത്യേകിച്ച് എഡിറ്റ് ചെയ്യാനൊക്കെ പറ്റുക. ഒക്കെ ചെറിയ ചെറിയ ഡോട്ടുകൾ വലുതായിട്ട് കാണുന്നത് എന്ന് വെച്ചാൽ കുറേ ഏരിയ ഉള്ള സ്ഥലങ്ങളാണ് വലുതായിട്ടാണ്. അപ്പോൾ ചെറുത് നമുക്കധികം പിന്നെ ദൃശ്യയിൽ വരില്ല. ഓക്കെ, നമ്മൾ അതിനൊക്കെ തന്നെ മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ പാച്ച് ടൂൾ വെച്ചിട്ട് മാറ്റി വയ്ക്കണം. ഓക്കെ, അതുപോലെ തന്നെ എഡിറ്റ് ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ള വേറൊരു ഇതാണ് ഇതാണ് ക്ലോൺ ടൂൾ എന്ന് പറയുന്നത്. ക്ലോൺ സ്റ്റാമ്പ് എന്ന് പറയണമെങ്കിൽ അത് നമ്മൾ ബ്രഷ് പോലെ തന്നെ, അതായത് ക്ലോൺ എടുക്കുക, റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ബ്രഷ്, അത് ഈ ക്ലോണിൻ്റെ ബ്രഷാണിത്. നമുക്ക് കുറച്ച് സ്മൂത്തായിട്ടുള്ളത് എടുക്കുക. നമ്മൾ അതേപോലെ തന്നെ ആൾട്ട് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്മഡ്ജ് കിട്ടും. കണ്ടോ, ഇത് നല്ലൊരു രീതിയിൽ ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ഇതിൻ്റെ ബ്രഷിൻ്റെ ഓപ്പോസിറ്റ് കൊടുക്കാൻ പറ്റും, ഇതിൻ്റെയൊക്കെ ഓപ്പോസിറ്റ് കുറച്ചിട്ട് ചെയ്യുക. അപ്പോൾ അത് നല്ല രീതിയിൽ അതിന് ഒരു ലൈഫ് കിട്ടുന്നുണ്ടോ. അങ്ങനെ കുറച്ചുകൂടി രീതിയിൽ നല്ല രീതിയിൽ പ്രൊഫഷണലാക്കി എടുക്കാൻ പറ്റും. ഇത് ഇങ്ങനത്തെ കുറേ കുറേ ഡാമേജുകൾ ഈ ഫോട്ടോയിലുണ്ട്. അപ്പോൾ നമ്മൾ ഈ നല്ല ഫോട്ടോ എടുത്ത് ചെയ്യുന്നതിനേക്കാൾ നല്ലത് കുറേ ഡാമേജായിട്ടുള്ള കാര്യങ്ങൾ ആദ്യം തന്നെ ചെയ്യുമ്പോൾ പുഴയ ഫോട്ടോ എടുക്കാണ്ടിരിക്കുക. കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ പഠിച്ചാൽ നമുക്കതിന് ആത്മവിശ്വാസം ഉണ്ടാക്കി എടുക്കുക. അതാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. നമ്മളത് പലതും തൊടണ്ടായോ, ഇത് ഈ ഭാഗം തൊടണ്ട എന്ന് തോന്നും. പക്ഷേ അത് അങ്ങനെ ചെയ്ത് പഠിക്കുക. അപ്പോൾ ആ ഒരു ഏരിയ അങ്ങനെ മൊത്തമായിട്ട് അങ്ങനെ ക്ലിയർ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഓക്കെ, നമ്മളിതിൻ്റെ ഉള്ളിൽ വേറെ ഈ ഇപ്പം നമ്മൾ പഠിപ്പിച്ചത് പാച്ച് ടൂളും പിന്നെ ക്ലോണും ആണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നമുക്ക് വേറൊരു ടൂളാണ് സ്മഡ്ജ് എന്ന് പറയുന്നത്. ഓക്കെ, സ്മഡ്ജ് ടൂൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഭയങ്കര സ്മൂത്തായിട്ട് ഫീൽ ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നാണ് നമുക്ക് നോക്കാം. ഓക്കെ, അത് എന്താണെന്ന് വെച്ചാൽ പല രീതിയിൽ അതിനെ നമുക്കിങ്ങനെ ആക്കിയെടുത്താൽ അങ്ങനെ ഭയങ്കര സ്മൂത്താവും. പക്ഷെ ഇത് നല്ല രീതിയിൽ ചെയ്യണം, കുറേ നേരം ചെയ്യണം. ഓക്കെ, അതിന് നമ്മുടെ ഏറ്റവും എളുപ്പമുള്ള വഴി എന്ന് പറഞ്ഞാൽ ഒരു ലെയർ ഇടാം. ഇതിൻ്റെ ഒരു ലെയർ, അല്ലെങ്കിൽ ഈ ഫേസിനെ മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് നമ്മളൊരു ലെയർ എടുക്കും. ഇത്ര ഭാഗം മാത്രം സെലക്ട് ചെയ്ത് ഞാൻ കൺട്രോൾ ജെ എന്ന് പറയുന്നത്, അതായത് പുതിയ ലെയർ, അതായത് ഈ ഒരു ഏരിയ മാത്രം. ഈ മാത്രം എടുത്തിട്ട് ഇതിൽ ചെയ്യാം ക്ലോൺ. അത് ഓപ്പോസിറ്റ് വളരെ കുറച്ച് വെച്ചിട്ട് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, കുറേ ടൈം എടുത്ത് ചെയ്യണം. ഞാനിതിൻ്റെ വീഡിയോ ഇതായി പോകും എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ സ്പീഡിൽ ചെയ്യുന്നത്. ഉണ്ടോ, ഇങ്ങനെ സ്മൂത്ത് ചെയ്തിട്ട് നമ്മൾ വിടാം. അപ്പോൾ ഇത് ഈവൺ ആയി പോവും. കുറേ ഇങ്ങനെ മുഖത്തിൻ്റെ ഷേപ്പ് അനുസരിച്ച് തന്നെ ചെയ്യണം. ഇത് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യണു എന്നുള്ള നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട്. ഓക്കെ, ഇതുണ്ടല്ലേ, ഇതിപ്പോൾ ഈ വേഗം തന്നെ ഇങ്ങനെ ഒരു ഔട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ഇതിനേക്കാളും ബ്യൂട്ടിഫുൾ ആയിട്ട് ഔട്ട് കിട്ടും. നമ്മളിപ്പോൾ ഈ ലെയർ ഒന്ന് ഓപ്പോസിറ്റ് കുറച്ചിട്ട് കൊടുക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ഉണ്ടോ ഭയങ്കര വ്യത്യാസം കാണിക്കാൻ പറ്റും. കാരണം അത് കുറേ ടൈം എടുത്ത് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുക. ഓക്കെ,
അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളും കൂടി നോക്കുക. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോട്ടോൻ്റെ ബ്രൈറ്റ്നെസ് കൂട്ടുക, അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നത് ഇവിടെയാണ് കേട്ടോ. ബ്രൈറ്റ്നെസ്, ഈ ബ്രൈറ്റ്നെസ് കൂട്ടുന്നതനുസരിച്ച് നമ്മുടെ ഇതിൻ്റെ രീതിയിൽ ഇങ്ങനെ മാറ്റം വരും. ഓക്കെ, ഇതൊരു പ്രതി യെല്ലോ ഇഷ് കൂടുതലാണ്. അപ്പോൾ ഇതൊരു കണ്ടോ കൺട്രോൾ ബി, അതായത് നമ്മുടെ അഡ്ജസ്റ്റ്മെൻറ്റിൽ, ഇമേജ് അഡ്ജസ്റ്റ്മെൻറ്റിൽ ബി എന്ന് പറയുന്നത് എന്ന് പറയുന്നത് കണ്ടോ കളർ ബാലൻസ്. നമ്മളിതിൽ ഇവിടെ സെലക്ട് ചെയ്ത് യെല്ലോ എന്നുള്ളത് കുറയ്ക്കുക, അല്ലെങ്കിൽ യെല്ലോയിൻ്റെ ഓപ്പോസിറ്റ് ഉള്ള സാധനമാണ് കുറയ്ക്കുക. ഇപ്പോൾ യെല്ലോ കൂടുതൽ, ഇപ്പോൾ യെല്ലോ കുറയ്ക്കുക. അപ്പോൾ ഇത് മുമ്പ് എങ്ങനെയായിരുന്നു, ഇതിപ്പോൾ എങ്ങനെയാണ് കണ്ടോ. കുറച്ച് ഗ്രീൻ ഉള്ളിടത്ത് ഗ്രീൻ കൂട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ്, ഗ്രീൻ മെജൻ്റെ കൂടിയാൽ എങ്ങനെയാണ്. ഇതൊന്നും അധികം കൂട്ടരുത്, കുറച്ച്. സീറോ ആണെങ്കിൽ 1, 2, 3 അങ്ങനെയാണ് പറയേണ്ട ആവശ്യമുള്ളത്. ഇപ്പം പ്രിവ്യൂ കണ്ടാൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം നമ്മൾ മാറ്റിയിട്ടുണ്ട് എന്നുള്ളത്. ഓക്കെ, ഇപ്പോൾ ഇതിൻ്റെ നമ്മൾ കുറച്ചും കൂടി ഒരു ഫോക്കസീവ് ആയിട്ടുള്ള രീതിയിൽ ഈ സാധനം നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ പോസ്റ്റ് അധികം ഇതാവില്ല, നമ്മളതിനെ റൊട്ടേറ്റ് ചെയ്യണം. ഓക്കെ, ഇതിനെ കൺട്രോൾ ജെ അടിക്കണം. ഇപ്പോൾ ന്യൂ ലെയറായി ടി അടിച്ചിട്ട് വലുതാക്കുക. ഇങ്ങനെ ഇടാം. അപ്പോഴാണ് ആ സ്ക്രീനിലേക്ക് എൻലാർജ് ഉള്ളത്. ഇങ്ങനെയാണ് നമ്മുടെ സ്ക്രീനിൽ വിസിബിൾ ആക്കേണ്ടത്. ആ രീതിയിൽ നമ്മളതിനെ ക്രോപ്പ് ചെയ്തണം. ഓക്കെ, നമുക്ക് പല രീതിയിൽ എങ്ങനെയാണോ അതിൻ്റെ ഇതാക്കാൻ പറ്റുന്നത് അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മളിതിങ്ങനെ വെച്ചു. ഞാൻ വേറൊരു കാര്യമാണ് പറഞ്ഞത്, അപ്പോൾ അത് ഫോക്കസീവായിട്ട് കൺട്രോൾ ജെ അടിക്കുക, അതായത് പുതിയ ലെയർ. അതിനെ നമ്മൾ ബ്ലർ വെച്ച് ബ്ലർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നല്ല ബ്ലർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ ഒന്നും കാണാനില്ല. എന്നിട്ട് ഇത് ഓപ്പോസിറ്റ് കുറച്ച് വയ്ക്കുക. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ ഇറൈസർ ടൂളാണ്. അപ്പോൾ ഈ നമ്മൾ ആദ്യത്തെ ലെയർ അവിടെ കിടക്കുന്നുണ്ട്, എന്നിട്ട് ബാക്കിയുള്ളത് മാച്ച് കളയാം. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് എളുപ്പമുള്ള പരിപാടിയാണ് ഇത്. ഇങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങളാണ്, പക്ഷെ അതിനെ നമുക്ക് എങ്ങനെ മനോഹരമാക്കി എടുക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് കാണിച്ചു തരാൻ പറ്റിയിട്ടുള്ളത്. ഞാനിപ്പോൾ പഠിപ്പിച്ചിട്ടുള്ളതെന്ന് പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ പാച്ച് ടൂള്, ക്ലോൺ പഠിപ്പിച്ചു, സ്മഡ്ജ് പഠിപ്പിച്ചു. ഓക്കെ, ഇതാണ് നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഓരോ കാര്യങ്ങളും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ ഞാനൊരു വേറെ ടൂളിന് പറയാം. ഇത് നമ്മളിപ്പോൾ ഈ ടൂളിന്ന് പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ ഡള്ളും ആക്കാൻ പറ്റും, കുറച്ച് തന്നെ ബ്രൈറ്റ് ആക്കാൻ പറ്റും. കുറച്ച് ഏരിയ അങ്ങനെ ഡള്ളായി കിടക്കുന്ന ഏരിയകളൊക്കെ നമുക്ക് കുറച്ചൊന്നും ഉണ്ടോ, അങ്ങനെ അതിനെ വെളുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അധികം ജീവൻ പോവാണ്ട് ചെയ്തെടുക്കുക. ഇതൊക്കെ ഇതിൻ്റെ കൺട്രോളിങ് ആണ് ഇതിൻ്റെ ലൈഫ്. അപ്പോൾ ആ സാധനം മനസ്സിലാക്കി എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. തുടർന്നുള്ള ഇതിപ്പോൾ ഞാൻ മുമ്പ് കാണിച്ചൊരു വീഡിയോ ആണ്. രണ്ടിലും നിങ്ങൾക്ക് പഠിപ്പിക്കാൻ പറ്റുന്ന, പഠിച്ചെടുക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൻ്റെ സംശയങ്ങൾ വരുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലോ എന്നെ അറിയിക്കുന്നു. ഓക്കെ, താങ്ക് യു.